ഹായ് ഓൾ. ഇന്ന് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കേണ്ട ഒരു ചാട്ട് ഐറ്റമാണ്. ഇതൊരു സ്നാക്ക് ഐറ്റം കഴിക്കാം, അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഡിന്നർ ഐറ്റം കഴിക്കാം. ആദ്യം ഗ്രീൻ പീസ്, 1 കപ്പ് ഗ്രീൻ പീസ് വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് പിന്നെ അത് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഇതിനുള്ള മസാല അരയ്ക്കാൻ ഗാർലിക്, ജിഞ്ചർ, ഗ്രീൻ ചില്ലി, ഓണിയൻ, പുതിന, പിന്നെ കൊറിയാണ്ടർ. സോ ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് അരയ്ക്കാം. എരിവിന് ചില്ലി മാത്രമേ ഉള്ളൂ, വേണമെങ്കിൽ ജാസ്തിയാക്കാം, അത് കമ്മിയാക്കാം. സോ ഇതാണ് അതിൻ്റെ മസാല. പിന്നെ അത് ഈ ഗ്രീൻ പീസിൻ്റെ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് അത് തിളയ്ക്കാൻ വെക്കണം. പിന്നെ ടർമറിക് പൗഡറും സോൾട്ടും ആവശ്യത്തിന് ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ട് തിളയ്ക്കാൻ വെക്കണം. പിന്നെ ഇത് ബോയിൽ ചെയ്ത ശേഷം കഴിഞ്ഞു. പിന്നെ അവസാനം കുറച്ച് ജീരകം പൗഡർ, ഗരം മസാല പൗഡർ ഇട്ടിട്ട് ഉപ്പ് നോക്കിയിട്ടൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. പിന്നെ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. ഈസിലി ഉണ്ടാക്കാം. പിന്നെ അതിൻ്റെ സെർവിങ് ചെയ്യുമ്പോൾ ആദ്യം അത് ഗ്രീൻ പീസ് ഇടുക, പിന്നെ ക്യാരറ്റ്, ഗ്രേറ്റഡ് ക്യാരറ്റ്, ടൊമാറ്റോ, സ്പ്രിംഗ് ഓണിയൻസ്, പിന്നെ ഇച്ചിരി കടല, പിന്നെ മിക്സ്ചർ, പിന്നെ ലെമൺ, കൊറിയാണ്ടർ ലീഫും പിന്നെ ലെമണും ചേർക്കാം. ഇത് നല്ല ഒരു ഫുഡാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് കമൻറ്റിൽ പറയണേ. താങ്ക് യു ഫോർ വാച്ചിങ്.